ഞാനൊരു 10-20 അതല്ലെങ്കിൽ ഒരു 100 പ്രാവശ്യം തന്നെ പറഞ്ഞിട്ടുണ്ടാവും MBA ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ IIMs മാത്രം ചെയ്യാമെന്ന്. IIMs എന്ന ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ്. അതുകൊണ്ട് തന്നെ ഈ സെഷനിൽ കംപ്ലീറ്റ് ആയി പറയാൻ പോകുന്നത് എന്തിന് നിങ്ങൾ IIM സെലക്ട് ചെയ്യണം, എങ്ങനെ IIMൽ അഡ്മിഷൻ എടുക്കും, എന്തുകൊണ്ടാണ് IIM കൂടുതൽ ഇത്രയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ളത് എന്ന്. പിന്നെ ഒരു സാധാരണ ഉള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെ, ഒരു ആവറേജ് സ്റ്റുഡന്റിന്, അതായത് നമ്മളെപ്പോലത്തെ ഒരു ആവറേജ് സ്റ്റുഡന്റിന് IIMൽ എത്താൻ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ. ഞാൻ നിങ്ങളോട് ഇതിന്റെ ഒരു കുഴപ്പം കൂടി അവസാനം ഷെയർ ചെയ്യുന്നുണ്ട്, അതെന്തായാലും അറിഞ്ഞിരിക്കണം. പിന്നെ ഫുൾ ഡീറ്റെയിൽസ്, ഫുൾ ഡൗട്ട്സ് ക്ലിയർ ചെയ്തിരിക്കും. എൻ്റെ പേര് ആരിഫ് പുള്ളാട്ട്. സബ്സ്ക്രൈബ് ആൻഡ് വെൽക്കം ടു അനദർ സെഷൻ. ആദ്യം പറഞ്ഞ പോലെ തന്നെ IIMs എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ്. ഓവറോൾ 20 IIMs ആണ് ഇന്ത്യയിലുള്ളത്. ഈ IIMs എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ടോപ്പ് മാത്രമല്ല, ഇന്ത്യയിലെ ടോപ്പ് 30 ഒരു MBA കോളേജസ് എടുത്ത് നോക്കിയാൽ അതിൽ 20 ഈ IIMs തന്നെ വരിക. IIMൽ നിന്ന് MBA എടുത്തിറങ്ങിയത് വേൾഡ് ഫേമസ് ആണ്, നല്ല വാല്യൂ ഉള്ളതാണ്. സോ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, എന്തിന് നിങ്ങൾ IIM സെലക്ട് ചെയ്യണം? ഒന്നെന്ന് പറയുന്നത് നല്ല വാല്യൂ തന്നെയാണ്. രണ്ടാമത്തെ പോയിന്റായി പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, MBA എന്ന് പറയുന്നത് ഒരാളുടെ കരിയറിലെ ഒരു അവസാന ഡിഗ്രിയാണ്. അതായത് അതിനുശേഷം ഒരാൾ എന്തായാലും പഠിക്കാൻ പോകില്ല. MBA കഴിഞ്ഞാൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ കരിയർ ഷിഫ്റ്റ് ചെയ്യുക. അതായത് MBA എടുത്ത ഒരാൾ ഡോക്ടർ ആകുമ്പോൾ അതല്ലെങ്കിൽ പൈലറ്റ് ആവാൻ അങ്ങനെ എന്തെങ്കിലും പോകുമ്പോൾ മാത്രമാണ് ഷിഫ്റ്റ് ചെയ്യുക. അതായത് MBA കഴിഞ്ഞ ഒരാൾ ലാസ്റ്റ് ഡിഗ്രി, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ MBA ഒരു ലാസ്റ്റ് ഡിഗ്രിയാണ്. അപ്പോൾ ലാസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് ഡിഗ്രി ആയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കരിയറിനെ ബാധിക്കും, ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല. ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ എക്സ്പോഷർ തന്നെ. അതായത് IIMസിലെ ലേണിംഗ്, അതായത് പഠിപ്പിക്കുന്ന രീതി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. കാരണം IIMസിൽ പഠിപ്പിച്ചിറങ്ങുന്നതെന്ന് വെച്ചാൽ വേൾഡ് ലീഡേഴ്സ് ആവാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ MBA കോളേജസിലുള്ള മാതിരി ഒരു 4 ലക്ഷം 5 ലക്ഷത്തിൻ്റെ ജോബ് കിട്ടാനല്ല. വേൾഡ് ലീഡേഴ്സ്, ലോകം ഭരിക്കുന്ന ആൾക്കാരാണ് ഈ IIMs നിന്ന് ഇറങ്ങി വരുന്നവർ. നെക്സ്റ്റ് പോയിന്റ് ആയി പറഞ്ഞ മണി മാറ്റർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. IIMസിൽ നിന്ന് ഇറങ്ങി വരുന്നവർക്ക് 20 ലക്ഷത്തിൻ്റെ ആവറേജ് പാക്കേജ് സാലറി കിട്ടും. അതും 20 ലക്ഷം സാലറി മാത്രമല്ല, വർഷം 10%, 20% ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു റെഗുലർ MBA വേറെ ഏത് MBA കോളേജസിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാൾക്ക് മാക്സിമം പോയാൽ പെർ ഇയർ 6 ലക്ഷത്തിൻ്റെ സാലറി ഉണ്ടാവുള്ളൂ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, എങ്ങനെ IIMൽ കയറി? IIM എന്ന് പറയുന്നത് IIMൽ MBA അല്ല ക്വാളിഫൈ ചെയ്യുന്ന ഒരു ഡിപ്ലോമ PGDM ആണ്. രണ്ടും സെയിം തന്നെ. അതിൻ്റെ ഡിഫറൻസ് ചെയ്തുകൊണ്ടുള്ള സെഷൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഐ ബട്ടണിൽ. IIMൽ അഡ്മിഷൻ എടുക്കാൻ 3 സ്റ്റെപ്സ് ആണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻട്രൻസ് എക്സാം ആയ CAT എക്സാം ക്വാളിഫൈ ചെയ്യല്ല, കട്ട് ഓഫിന് ക്വാളിഫൈ ചെയ്യുക. ഇനി ഇന്റർനാഷണൽ അപ്ലിക്കൻസിനാണ് GMAT ആണ് ക്വാളിഫൈ ചെയ്യേണ്ടത്. ആവറേജ് CAT എക്സാം ഒരു 2 ലക്ഷം 3 ലക്ഷം സ്റ്റുഡൻസ് ഓരോ വർഷം എഴുതും. ആകെ 4300-4500 സീറ്റാണ് IIMസിലുള്ളത്. അപ്പോൾ 2 ലക്ഷം സ്റ്റുഡൻസ് 4300 എഴുതും. ഭയങ്കര കോമ്പറ്റീഷൻ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ അല്ല. ഈ 2 ലക്ഷം 3 ലക്ഷം സ്റ്റുഡൻസിൽ തന്നെ 55% സ്റ്റുഡൻസിൻ്റെ മാർക്ക് 0യും നെഗറ്റീവും ആണ്. സോ ഒരു ഓൾമോസ്റ്റ് ഒരു 55,000 സ്റ്റുഡൻസ് മാത്രമേ സീരിയസ് ആയിട്ട് പറയുന്നുള്ളൂ. അപ്പോൾ ഈ IIMൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ 55,000-ലെ 8,000 മുതൽ 10,000 വരെയുള്ള ഇതിൽ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്താൻ പറ്റണം. അതുകൊണ്ടാണ് ഇതിന് കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറയുന്നത്. ഇനി നിങ്ങൾ CAT എക്സാം എഴുതിയപ്പോൾ ഓരോ IIMs കട്ട് ഓഫ് പ്രഖ്യാപിച്ചു 80%, 90%. പക്ഷേ ഈ 80%, 90% കിട്ടൂല. ഇന്ത്യയിലെ ടോപ്പ് IIM കോളേജായ IIM അഹമ്മദാബാദ് പെർസെൻറ്റേജ് കട്ട് ഓഫ് ഇടയിൽ 80 കട്ട് ഓഫ് ആണ്, 80% കട്ട് ഓഫ്. പക്ഷേ അവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ 98ഉം 99 വേണം കട്ട് ഓഫ്. ഇനിയാണ് സ്റ്റെപ്പ് 2. ഈ പറഞ്ഞ കട്ട് ഓഫ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ എഴുതേണ്ട 2 എക്സാംസ് ആണ്. പിന്നെ എഴുതേണ്ട എക്സാം ആണ് റിട്ടൺ എബിലിറ്റി ടെസ്റ്റും പിന്നെ പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാവും. ഈ 2 സ്റ്റെപ്സിന്റെ കംപ്ലീറ്റ് അനാലിസിസിന് ശേഷമാണ് സ്റ്റെപ്പ് 3 ആയ ഫൈനൽ റിസൾട്ട്, അതായത് ഫൈനൽ കോൾ പുറത്തുവിടാൻ നിങ്ങൾ സെലക്ട് ആയോ ഇല്ലേന്ന്. CAT എക്സാം എത്ര പെർസെൻറ്റേജിൽ അടിച്ച് ക്വാളിഫൈ ആയ ഒരാളും എല്ലാവരും ഈ IIMസിൽ അഡ്മിഷൻ എടുക്കൂല. ഈ ഓരോ സ്റ്റേജസിലും ഇങ്ങനെ ആളുടെ എണ്ണം വെട്ടി കുറച്ച് പോകും. ഈ കുറച്ച് പോകുന്നതിന്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, അതായത് കൂടുതൽ നന്നായി പേഴ്സണൽ ഇന്റർവ്യൂവിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നവർക്ക് കിട്ടും. ഇനി നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, എന്തുകൊണ്ട് ഈ IIM ഇത്ര എക്സ്പെൻസീവ് ആയി? IIMലെ ഫീസ് എന്ന് പറഞ്ഞാൽ 20 ലക്ഷം 16 ലക്ഷം മുതൽ 22 ലക്ഷം വരെയാണ് IIMസിലെ ഫീസ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ടോപ്പ് IIM ആയ IIM അഹമ്മദാബാദിന്റെ കേസ് സ്റ്റഡി എടുത്ത് നോക്കുകയാണെന്നുണ്ട് ഓൾമോസ്റ്റ് 700 സ്റ്റുഡൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ അവിടുത്തെ ഫീസ് എന്ന് പറഞ്ഞാൽ പെർ ഇയർ എന്ന് പറഞ്ഞാൽ ഒരു 7,50,000 ഫീസ് വരും. എല്ലാ സ്റ്റുഡൻസിന്റെ കൂടി ഒരു റവന്യൂ എടുത്ത് നോക്കിയാൽ 68 crore ആണ് അവരുടെ ഈ ടോട്ടൽ റവന്യൂ ഉള്ളത്. പക്ഷെ ഒരു 100 പ്രൊഫസേഴ്സ് ഉണ്ട് അവിടെ അവർക്ക് 10 ലക്ഷം വീതം സാലറി കൊടുക്കണം. സാലറി കൊടുത്തു പോകുമ്പോൾ അതൊരു 10 crore ആയി വരും. പിന്നെ അവിടുത്തെ ടീച്ചേഴ്സും അവിടുത്തെ സ്റ്റാഫും മറ്റ് പല കാര്യങ്ങളായിട്ട് വേറൊരു 10 crore വരുന്നുണ്ട്. ഹോസ്റ്റൽ ഇലക്ട്രിസിറ്റി ചാർജസ് എന്ന് പറഞ്ഞ വേറൊരു 10 crore വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും എക്സ്പെൻസ് ഉണ്ട്. സംഭവം IIMs എന്ന് പറഞ്ഞാൽ ഇത്ര വാല്യൂ, ഇത്ര വലിയ സംഭവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര എക്സ്പെൻസീവ്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും CAT എക്സാം ക്ലിയർ, അഡ്മിഷൻ ലെറ്റർ വന്ന എല്ലാവർക്കും IIMസിൽ കയറണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 16 മുതൽ 20 ലക്ഷം വരെ ഒക്കെയാണ് ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത്. സാധാരണ ഈ MBA അതായത് IIMs എന്നൊക്കെ ചെയ്യുന്നവർ എല്ലാവരും ആന്ത്രപ്രണേഴ്സ് ആവണമെന്നാണ് വിചാരിക്കുക. അതായത് ആന്ത്രപ്രണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുക, സ്വന്തമായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുക, അത് വലിയൊരു സംഭവമാക്കി ബിൽഡ് ചെയ്യാനും
മൾട്ടിനാഷണൽ കമ്പനിയൊക്കെ അങ്ങനെയൊക്കെ ഒരു സ്വപ്നം കണ്ടിട്ടാണ് എല്ലാവരും MBA ചെയ്യാൻ വേണ്ടി വരുന്നത്. ആ ഒരു പ്രതീക്ഷ എഡ്യൂക്കേഷൻ ലോണിനെ പറ്റി പറയാം. എഡ്യൂക്കേഷൻ ലോണിനെ പറ്റി പറയുന്നത് 7.5 lakhിൻ്റെ മേലേക്ക് വേണമെന്ന് ഒരു കൊളാട്രൽ വെക്കണം. കൊളാട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് വീടിൻ്റെ സ്ഥലമോ എന്തെങ്കിലും കൊളാട്രൽ വെക്കണം. അതിൻ്റെ താഴെയാണ് കൊളാട്രൽ വെക്കേണ്ടത്. പക്ഷേ ഈ 7.5 lakhിൻ്റെ താഴെയുള്ള ലോൺസിന് റീപേയ്മെൻറ്റ് 2 years കഴിഞ്ഞിട്ടാണ് റീപേയ്മെൻറ്റ് പീരീഡ് തുടങ്ങുക. അപ്പോൾ റീപേയ്മെൻറ്റ് ചെയ്ത് തീർക്കാനുള്ള ടൈം 10 വർഷം ടൈമാണ് ഈ ഒരു 7.5 lakh താഴെയുള്ള ലോൺസിന് ഇതാക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും IIMസിന് എന്തായാലും 7.5 lakhിൻ്റെ മേലുള്ളത് തന്നെ വേണം. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണ് എഡ്യൂക്കേഷൻ ലോൺസിന്, പക്ഷേ ബാക്കിയുള്ളതിൽ കമ്പയർ ചെയ്യുമ്പോൾ ബട്ട് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പേയ്മെൻറ്റ് പീരീഡ് എന്ന് പറഞ്ഞാൽ 12 years ഒക്കെയാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും താല്പര്യത്തോടെ വന്ന് IIMസ് കയറി ഇറങ്ങുന്നവർ, IIMസ് അതായത് MBA കഴിയുമ്പോൾ സ്വന്തം ആന്ത്രപ്രണർഷിപ്പ് സ്വന്തമായിട്ട് ഒരു തുടങ്ങാൻ വിചാരിച്ച് ഇറങ്ങുന്നവർ കുടുങ്ങിപ്പോയി. പ്ലേസ്മെൻറ്റ്സ് കിട്ടുന്ന നല്ല പ്ലേസ്മെൻറ്റ്സ് കിട്ടി. അപ്പോൾ ഈ പൈസ ഈ കടം തിരിച്ചടക്കാൻ വേണ്ടിയുള്ള പ്രഷറിൽ ജോബ് ചെയ്യും. അപ്പോൾ അവർ വിചാരിക്കും 5 വർഷം 7 വർഷം കഴിഞ്ഞിട്ട് അത് തീർത്തിട്ട് ഇതാക്കാൻ വിചാരിക്കുമ്പോൾ 5 വർഷം കഴിഞ്ഞ് ജോബ് ചെയ്ത് പൈസ കളക്ട് ചെയ്ത് പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വിചാരിക്കുന്ന സമയത്താണ് ഈ ലോണിൻ്റെ ചൊറ തലയിലാവുന്നത്. അപ്പോൾ ഈ തലയിലായി കഴിഞ്ഞാൽ അപ്പോൾ ഈ ലോണിൻ്റെ പേയ്മെൻറ്റ് 10-12 വർഷം എടുത്ത് അത് ഫുള്ള് തീർത്ത് കഴിഞ്ഞ് വരുമ്പോഴാണ്, അപ്പോൾ ഈ 10 വർഷം കൊണ്ട് ഈ ലോണൊക്കെ കൊടുത്ത് തീർത്ത് വരുമ്പോൾ അവരുടെ ഡ്രീംസൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടാവും, ഗിവ് അപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇത് പോകും. പിന്നെ ഒരു എംപ്ലോയി എന്ന രീതിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഈ ഒരു ഫാക്ടറിൻ്റെ ഒരു കുഴപ്പം എന്ന് പറയുന്നത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ IIM അഹമ്മദാബാദിലെ ഫീസ് എന്ന് പറഞ്ഞാൽ 16 lakh ആണെന്ന് അറിയാമല്ലോ. അപ്പോൾ പിന്നെ ഈ 16 lakh എന്ന് പറയുന്നത് അവിടുത്തെ പ്ലേസ്മെൻറ്റിൻ്റെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ എമൗണ്ട് തന്നെയാണ്. കാരണം 20 ലക്ഷമാണ് അവിടത്തേക്കൊക്കെ ഒരു ആവറേജ് പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. കാരണം 20 ലക്ഷം ആർക്കും കിട്ടും അവിടെ പഠിച്ചു കഴിഞ്ഞാൽ. പിന്നെ നിങ്ങളുടെ കഴിവ് അനുസരിച്ചാണ് നിങ്ങൾ 1 crore പ്ലേസ്മെന്റ് എടുത്ത് പോകുന്നോ എത്ര വെച്ചെടുത്ത് പോകുന്നെങ്കിൽ. ചിലരുടെ അവസ്ഥകൾക്കനുസരിച്ച് നിങ്ങൾക്ക് അത്രയധികം സാമ്പത്തികം ഇല്ലാന്നുണ്ടെങ്കിൽ വേറെയും കുറേ ടോപ്പ് കോളേജസ് ഉണ്ട് ഫീസ് കുറവുള്ള. സെഷൻ ഐ ബട്ടണിൽ കൊടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ചാനൽ വിസിറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആവറേജ് സ്റ്റുഡൻസിന് IIMസിൽ കയറാൻ പറ്റും. നിങ്ങളുടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആരും ഒരു ഇന്റലിജന്റ് ആയിക്കാണ് ജനിക്കുന്ന ആളല്ല. ഈ ബോർഡ് ടോപ്പേഴ്സ് എല്ലാവരും IIMസിൽ കയറും എന്നുള്ള ഒരു സംഭവവും ഇല്ല. +2 കുറേ മാർക്കുള്ളവർ IIMസിൽ കയറി, അല്ലാത്തവരെ തട്ടുന്നില്ല. BTech കഴിഞ്ഞവരെ മാത്രം IIMസിൽ എടുക്കുള്ളൂ, BCom കഴിഞ്ഞവർ BBA കഴിഞ്ഞവർ എടുക്കൂല എന്നങ്ങനെ ഒരു ഫാക്ടർ ഇല്ല. പക്ഷേ നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്ന ആ പേഴ്സണൽ ഇൻ്റർവ്യൂവിലും ബാറ്റ് എക്സാമിലും ആ ജസ്റ്റ് കാറ്റ് എക്സാമിലും ഈ 3 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഡിസ്കസ് ചെയ്യുക. അതായത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കോളേജിൽ നിന്നൊക്കെ വരുന്നത് അതൊരു ഫാക്ടറല്ല. അതായത് നീ ഒരു ഇൻഡിവിജ്വലിനെ ആണ് അവരെ വിലയിരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എത്രത്തോളം പെർഫെക്റ്റ് ആവുന്നു അത്രത്തോളം ചാൻസ് ഉണ്ടാവും. അത്രേ അതിൽ മനസ്സിലാക്കേണ്ട ഒരു ജസ്റ്റ് കോമൺ സെൻസ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയും 50,000 10,000 സ്റ്റുഡൻസ് ഒക്കെയാണ് IIMസിന് വേണ്ടി സീരിയസ്ലി പ്രിപ്പയർ ചെയ്യുന്നത്. 10,000 8,000 to 10,000 സ്റ്റുഡൻസ് ആണ് IIMസിന് വേണ്ടി സീരിയസ്ലി പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ ഒരു കാൽക്കുലേഷൻ്റെ ബേസിസ്. സോ ഈ 8,000 10,000 കുറച്ച് മേലെ എത്തണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ കാറ്റ് എക്സാമിൻ്റെ GMAT എക്സാമിൽ MBA vs PGTMൻ്റെ പിന്നെ അതുപോലെ ഈ ലോ ഫീസിൽ MBA ടോപ്പ് കോളേജസിൽ പഠിക്കാൻ പറ്റുന്ന അതിൻ്റെയൊക്കെ സെഷൻസ് ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട 3 കാര്യങ്ങളാണ്. എന്ത് ഡൗട്ട്സ് ഉണ്ടെന്ന് കമൻസിൽ ചോദിക്കുക, അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക, ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. മെസ്സേജസിൻ്റെ രൂപത്തിലായാലും വീഡിയോസിൻ്റെ രൂപത്തിലായാലും എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തന്നിരിക്കും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെൽ ബട്ടൺ അമർത്തി പഠിക്കാമെന്ന് നിങ്ങൾ മനസ്സിലാവും. കാരണം ഇതൊരു എഡ്യൂക്കേഷൻ ഇൻഫർമേഷൻസ് ആണ് ഈ ഒരു ചാനലിലൂടെ വരിക. സോ ഇതൊരു കറക്റ്റ് ടൈമിൽ കിട്ടിയാലേ അത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് അതൊരു യൂസ്ഫുൾ ആയി വരുള്ളൂ. സോ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തി പിടിക്കാൻ, ബെൽ ബട്ടൺ അമർത്തിയ നോട്ടിഫിക്കേഷൻ വരും. നിങ്ങളുടെ ബന്ധപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി, അതല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്ത് ക്ലോസ് ചെയ്ത് കളഞ്ഞാൽ മതി. 3ാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റുഡൻസ് ആയ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഇത് ഷെയർ ചെയ്യുക. സ്കൂൾ ഗ്രൂപ്പ്സിലേക്കും ക്ലാസ് ഗ്രൂപ്പ്സിലേക്കും ഷെയർ ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കാം. ദാറ്റ്സ് ഓൾ. താങ്ക് യു ഫോർ വാച്ചിങ്.